എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ലാപ്പ് സർവീസിന് വന്നിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ലാപ്ടോപ്പ് ഓണാവും, പക്ഷേ സ്ക്രീനിൽ ഒന്നും വരത്തൊന്നുമില്ല, പവർ ലൈറ്റ് എല്ലാം ഓണാവും. ഇത് HP-യുടെ ഈ കാണുന്ന ലാപ്ടോപ്പ് HP-യുടെ Core i3 ആണ്, 14 ഇഞ്ച് ലാപ്പാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് അഴിച്ചു നോക്കണം, ഇനി വല്ല റാം ഇഷ്യൂ ആണ്. ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത് Intel Core i3 പ്രൊസസ്സറാണ്. ഏകദേശം 4 വർഷം പഴക്കമുള്ള ലാപ്പാണ്. നമുക്കിത് ഓണാക്കുമ്പം ചാർജിങ് ലൈറ്റ് ഓണാണ്. നമ്മൾ പവർ ബട്ടൺ പ്രസ് ചെയ്തു. പവർ ഇൻഡിക്കേറ്റർ ഈസ് ഓണാണ്. പക്ഷെ നമ്മൾ ഇതിങ്ങനെ ബ്ലിങ്ക് ആവുന്നുണ്ട് ഇടയ്ക്ക്. ഒരു പക്ഷേ ബയോസ് ഇഷ്യൂ ആണേലും ഇങ്ങനെ സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. ഇല്ലെങ്കിൽ റാം ഇഷ്യൂ ആണേലും ഇങ്ങനെ വരും. വേറെ യാതൊരു രീതിയിൽ റെസ്പോൺസും കാര്യങ്ങളോ ഇല്ല. അപ്പോൾ നമുക്കിതിങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, ഏതായാലും നമുക്കൊന്ന് അഴിക്കാം. അപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് കാണാം. 4-5 ഇയർ ഓൾഡാണ് ലാപ്പ്. ഏതായാലും അഴിച്ചിട്ട് കാണാം ഗൈസ്. ചാർജ് റിമൂവ് ആക്കാം. minutes later. അഴിച്ചു നോക്കാം. ഇതിന് മുന്നേ വല്ല റിപ്പയർ ആയിട്ടുണ്ടോ നോക്കണമല്ലോ. ആദ്യം നമ്മൾ സേഫായിട്ട് സ്ക്രൂകളെല്ലാം റിമൂവ് ചെയ്യുക. 1 hour later. എല്ലാ സ്ക്രൂകളെല്ലാം വേറെ വേറെയൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഒന്നും അതിൻ്റേതായ സ്ക്രൂകളല്ല. കസ്റ്റമറോട് ഞാൻ ചോദിച്ചായിരുന്നു മദർ ബോർഡ് വല്ല റിപ്പയർ ആയിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് കീബോർഡ് മാത്രമേ ഇതിന് മുന്നേ റിപ്ലേസ് ചെയ്തിട്ടുള്ളതെന്ന്. വേറെ നമുക്ക് നോക്കാം. അതുമല്ല നമുക്കിത് എളുപ്പം നഴിക്കാൻ പറ്റുന്നുണ്ട്. Two hours later. ബാറ്ററിയുടെ കണ്ടീഷൻ എല്ലാം ഓക്കെ ആണ്, യാതൊരു പ്രശ്നവും ഇല്ല. നമുക്ക് ആദ്യം ഇത് ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് റാം ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് ഇട്ട് നോക്കാം. ഇടാട്ടാ. ഇനി നമുക്കൊന്ന് അഡാപ്റ്റർ കണക്ട് ചെയ്ത് നോക്കാം.
3 hours later. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇതാണ്, ലാപ്പ് CPU ഫാൻ ഓഫായി ഓൺ ആയിക്കൊണ്ടിരിക്കുവാണ്. നോ ഡിസ്പ്ലേ. നമുക്ക് റാം സ്ലോട്ട് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നോക്കാം. അതുപോലെ നല്ല രീതിയിൽ പ്രൊസസ്സർ ഹീറ്റ് ആവുന്നുണ്ട് ലാപ്പിൻ്റെ. യെസ്, ചാർജർ കണക്റ്റഡ്. നമുക്കിനി ഒന്ന് റാം റിമൂവ് ചെയ്ത് നോക്കാം. ലാപ്പ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചാർജർ അൺപ്ലഗ് ചെയ്യാം. നമുക്ക് ഏതായാലും ഒന്ന് റാം ഡിസ്കണക്റ്റഡ് ആണ്. ഇനി നമുക്ക് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിത് ഏതായാലും ബാറ്ററി ഡിസ്കണക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മുടെ മദർ ബോർഡ് ഇഷ്യൂ ആണിത്. നമുക്കൊന്ന് ഏതായാലും ടെസ്റ്റ് ചെയ്യണം. ഇതിനിട്ടേക്കുന്ന NVMe ചിപ്പ് SATA SSD ആണ്. എന്തായാലും നമുക്ക് ഇനി ഒന്ന് ഓണാക്കി നോക്കാം. SSD റിമൂവ് ആക്കിയിട്ടുണ്ട്. നമുക്ക് റാം അതേ രീതിയിൽ തന്നെ Three hours later. അറിയത്തില്ലാത്തൊരു അയച്ചിട്ടുണ്ട് ഇതിന് മുന്നേ. ഇത് കണ്ടില്ല, ഇതിൻ്റെ ലോക്കൊക്കെ ആൾറെഡി പകുതി ഓപ്പൺ ആയിരിക്കുമോ, ഡിസ്പ്ലേ കണക്റ്റഡ് അല്ല. ഇത് കണ്ടില്ല, ഇവിടെ എല്ലാം കറക്റ്റ്. ഇത് ഡിസ്പ്ലേ കണക്ടർ ശരിക്കും ഫിക്സ് ചെയ്തിട്ടില്ല. നമുക്ക് ഏതായാലും ഒന്ന് അഴിച്ചു നോക്കണം. ഏതോ അറിയാത്തൊരു ട്രൈ ചെയ്തിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഇഷ്യൂ വരാൻ കാരണം. നമുക്ക് ബാറ്ററി റിമൂവ് ചെയ്യാം.
അതിനാണ് നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഇതാരോ അറിയാത്തവരാണ് ചെയ്തേക്കുന്നത്. നമ്മൾ കീബോർഡിൻ്റെ കണക്ടർ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നോക്കാം. എന്താ വെച്ചാൽ ഇത് കണ്ടില്ലേ, അതെ കീബോർഡ് അത് ഇടേണ്ട രീതിയിലല്ലാണ് ഇട്ടേക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ക്രോസ് ആക്കിയിട്ടാണ് ഫിക്സ് ചെയ്തേക്കുന്നത്. ഇത് ഈ പൊസിഷനിൽ വരണം. അപ്പോൾ അത് ഇതിന് കറക്റ്റ് സൂട്ടബിൾ അല്ലാത്ത കീബോർഡിനെയാണ് ഇതിന് മുന്നേ ചെയ്തവർ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടില്ലേ, ക്രോസ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഈ സ്പീക്കറിൻ്റെ കണക്ഷനെല്ലാം നമ്മൾ കീബോർഡ് ഇടാൻ നേരത്ത് ഇതിൻ്റെ അടിയിൽ കൂടെ വരേണ്ടതായിരുന്നു. ഇതെല്ലാം മോളിൽ കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുമല്ല, ഇത് കണ്ടില്ലേ, ഈ വയറൊന്നും നമ്മുടെ വൈഫൈയുടെ ഇതിങ്ങനെ വരാൻ പാടില്ല ഒരിക്കലും. ഇതാണ് വൈഫൈ ഡിവൈസ് ആണ് ലാപ്പിൻ്റെ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ കൂടെ വരേണ്ട സംഭവമാണ്. ഈ ബോർഡിൻ്റെ അടിയിൽ കൂടെ വരണ ഈ വയർ, ഇത് മോളിൽ കൂടെ ഇട്ടിട്ടുണ്ട്. ഏതായാലും നല്ലൊരു ടെക്നീഷ്യനാണ് ഇതിനു മുന്നേ ചെയ്തേക്കുന്ന ലാപ്പ് അഴിച്ചത്. ഇതിൻ്റെ ഡിസ്പ്ലേ കണക്ടറാണിത്. എന്നുവെച്ചാൽ ഇത് റിമൂവ് ആക്കിയാലേ നമുക്ക് ഇതിൻ്റെ അടിയിലെ ഇത് അഴിക്കാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ട്, ഇതൊന്നും ഡിസ്പ്ലേയുടെ കണക്ടർ കൃത്യമായിട്ടല്ല ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഡിസ്പ്ലേ കണക്ടർ ഇട്ടിട്ടുണ്ട്. ക്ലിപ്പിലാണ് അതിൻ്റെ ലോക്കിൻ്റെ അവിടെ കറക്റ്റ് അത് ഇരുന്നത്. എന്ന് വെച്ചാൽ ഉള്ളിൽ അത് ഇത് ഇരുന്നിട്ടില്ലായിരുന്നു. കണ്ടോ, യെസ്, ആ വെള്ള ലൈന് പുറത്തേക്ക് നിൽക്കണം. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. നമുക്കിതെല്ലാം അതേ രീതിയിൽ റീഫിക്സ് ചെയ്യുക. ഇത് കണ്ടില്ല, ഇതൊന്നും പ്രോപ്പറായിട്ടല്ല ഫിക്സ് ചെയ്തേക്കുന്നത്. നമുക്കിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കസ്റ്റമറോട് ഇക്കാര്യം പറയണം. ഇത് സ്പീക്കറിൻ്റെ കണക്ടറാണ്.
നമ്മൾ ഏതായാലും ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് നമുക്കൊന്ന് ഇതിൻ്റെ റാം ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കണം. ഇത് അടിയിൽ കൂടെ പോകേണ്ടതാണ്, ഇത് മുകളിൽ കൂടെ റോങ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഏതായാലും നമുക്കിപ്പോൾ വന്ന കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ലാപ്ടോപ്പ് ഡെഡാണ്. നമുക്ക് SSD അങ്ങനെ തന്നെ ഈ കണക്ടറെല്ലാം നമ്മൾ ഇടുമ്പോൾ, ഈ SSD ഇടുമ്പോഴെല്ലാം ഭയങ്കര കെയർഫുൾ ആയിട്ട് ഇടണം. നമ്മുടെ ഈ സ്ക്രൂ ഡ്രൈവർ ഒരിക്കലും ഈ സർക്യൂട്ടിലോ എവിടെയെങ്കിലും ടച്ച് ആവാത്ത രീതിയിലെല്ലാം നമ്മൾ ഫിക്സ് ചെയ്യണം. നമുക്ക് ഏതായാലും റാം ഒന്ന് ചേഞ്ച് ചെയ്യണം. ഞാൻ റാം ചേഞ്ച് ചെയ്ത് നോക്കി, അതേ സെയിം ഇഷ്യൂ ആണ് ലാപ്പ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മദർ ബോർഡ് ടെസ്റ്റ് ചെയ്യണം. നമ്മൾ ബാറ്ററി അങ്ങനെ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ മദർ ബോർഡ് ഇഷ്യൂ ഉണ്ട്. ഏതായാലും ഒരു 3-4 ഡേയ്സ് നമുക്ക് റിപ്പയറിങ് ടൈം എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സൈഡില്ലേ, ഇവിടെ എന്തോ ലിക്വിഡ് അല്ല വെള്ളം വീണ നമുക്ക് ഷോർട്ടുണ്ട്. ഈ ഏരിയയിൽ ഡാമേജ് ഉണ്ട്. അപ്പോൾ ഇത് റിപ്പയർ ആവത്തില്ല. നമ്മൾ ചെയ്ത് കൊടുത്താലും തന്നെ റിവൈൻഡ് ഇഷ്യൂ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് കസ്റ്റമർക്ക് റിട്ടേൺ അങ്ങനെ തന്നെ കൊടുക്കാം. പിന്നെ കസ്റ്റമർ തരുമ്പോൾ തന്നെ ചില സ്ക്രൂകളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഓക്കെ ഡൺ.
അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.